ഹലോ ഫ്രണ്ട്സ്, ഏകസേവരുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബേഡ് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് വീട്ടിൽ വന്ന് കണ്ടെടുക്കാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് P1 P2 എന്നിങ്ങനെയാണ്. വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം താല്പര്യമുള്ള ബേഡുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ഒരു യെല്ലോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇവർക്ക് ഏകദേശം 1 വയസ്സ് പ്രായമുണ്ട്. ഒരു സ്റ്റെപ്പ് കുഞ്ഞെടുത്തിട്ടുള്ള പെയറാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് P1 ആണ്. റേറ്റ് 1400 രൂപ. നമുക്ക് അടുത്തതായി വരുന്നത് ഒരു കോക്ടെയിലിൻ്റെ സെമി അഡൽറ്റ് പെയറാണ്. ഇവർക്ക് ഏകദേശം 7 മാസം പ്രായമുണ്ട്. റേറ്റ് വരുന്നത് 2200 രൂപയാണ്. കോഡ് വരുന്നത് P2 ആണ്. റേറ്റ് വരുന്നത് 2200 രൂപ. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് നാളെ എല്ലാ ജില്ലകളിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഒരു ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു സെമി അഡൽറ്റ് പെയറാണ്. ഇവർക്ക് ഏകദേശം 6 മാസം പ്രായമുണ്ട്. ഇവരെ ബോൺ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്ത പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് P3 ആണ്. റേറ്റ് വരുന്നത് 1100 രൂപ. കോഡ് വരുന്നത് P3. റേറ്റ് വരുന്നത് 1100 രൂപ. നമുക്ക് അടുത്തതായി വരുന്നത് പാർബ്ലൂ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു അഡൽറ്റ് പെയറാണ്. ഇവർക്ക് ഏകദേശം 10 മാസം പ്രായമുണ്ട്. കൊണ്ടുപോയവരെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് P4 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപ. കോഡ് വരുന്നത് P4. റേറ്റ് വരുന്നത് 1600 രൂപ. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ ഫിഷറിൻ്റെ ഒരു അഡൽറ്റ് പെയറാണ്. ഇവർക്കും ഏകദേശം 10 മാസം പ്രായമുണ്ട്. കൊണ്ടുപോയവരെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. ഇത് മെയിൽ ബ്ലൂ ഫിഷർ ഒപ്ലൈൻ്റെ സ്പ്ലിറ്റ് ആണ്. ഇവർക്ക് കോഡ് വരുന്നത് P5 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപ. കോഡ് P5. റേറ്റ് 1600 രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നാളെ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി ഉണ്ടായിരിക്കുന്നതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പാർബ്ലൂ വെറൈറ്റിയിൽപ്പെട്ട ഒരു പേരിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഇവർക്ക് ഏകദേശം 1.5 വയസ്സോളം പ്രായമുണ്ട്. ഒരു സ്റ്റെപ്പ് കുഞ്ഞെടുത്തിട്ടുള്ള പെയറാണ്. ഇവരെ അടുത്ത് കൊണ്ടുപോയവരെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാവുന്നതായ ഒരു പെയറാണ്. കോഡ് വരുന്നത് P6 ആണ്. റേറ്റ് വരുന്നത് 1800 രൂപ. കോഡ് P6. റേറ്റ് 1800 രൂപ. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ഒരു പേരിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഇവർക്ക് ഏകദേശം 1.25 വയസ്സോളം പ്രായമുണ്ട്. ഒരു സ്റ്റെപ്പ് കുഞ്ഞെടുത്തിട്ടുള്ള പെയറാണ്. ഇതിന് മെയിൽ ബേഡ് DF വയലറ്റ് ആണ്. ഇവർക്ക് കോഡ് വരുന്നത്
P7 ആണ്. റേറ്റ് വരുന്നത് 1700 രൂപ. കോഡ് P7, റേറ്റ് 1700 രൂപ. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിൻ്റെ 2 ഹാൻഡ് ഫീഡ് ചിക്സ് ആണ്. ഒരു ലൂഡിനോ കോക്ടെയിലും ഒരു ഗ്രേ കോക്ടെയിലും. ഇതിൽ ലൂഡിനോ കോക്ടെയിലിന് വരുന്ന റേറ്റ് 1400 രൂപ. ഗ്രേ കോക്ടെയിലിന് വരുന്നത് 1100 രൂപ. ഓക്കെ ഫ്രണ്ട്സ്, ഇതിൽ കാണുന്ന ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് നാളെ എല്ലാ ജില്ലകളിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ലഭ്യമാണ്. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു.